हेलो फ्रेंड्स, ज्योमेट्रिक डिस्ट्रीब्यूशन लैक ऑफ मेमोरी प्रॉपर्टी आज नाम डिस्कस डिस्क्रीट डिस्ट्रीब्यूशन कूट ज्योमेट्रिक डिस्ट्रीब्यूशन अलग अर कैरेक्टरिस्टिक प्रॉपर्टी लैक ऑफ मेमोरी प्रॉपर्टी कंटिन्यूअस केस अलग कंटिन्यूअस डिस्ट्रीब्यूशन कूट एक्सपोनेंशियल डिस्ट्रीब्यूशन लैक ऑफ मेमोरी प्रॉपर्टी नाम डिस्कस ज्योमेट्रिक डिस्ट्रीब्यूशन लैक ऑफ मेमोरी प्रॉपर्टी स्टेटमेंट इन सपोज एन इवेंट ई कैन ऑफ At one of the times t is equal to 0, 1, 2, etc. And the waiting time x has a geometric distribution with parameter p. That is probability x equal to t is q power t p. t is equal to 0, 1, 2, etc. Suppose we know that the event e has not occurred before k. That is x greater than or equal to k. Let y is equal to x minus k is the additional time needed for the event e to occur. Then probability of y equal to t given x greater than or equal to k is equal to probability x equal to t which is equal to q power t p adayathu or event e occur cheyan nammal wait cheyanu adu 0 1 2 angane edengil or time il event ne occur cheyan x waiting time aanu aa event occur cheyan wait cheyendiya time aanu x adu or random variable aanu adine geometric distribution with parameter p ആണ് അല്ലെങ്കിൽ x is geometrically distributed ആണെന്ന് നമുക്കറിയാം അങ്ങനെയാണെങ്കിൽ x ന്റെ ഡിസ്ട്രിബ്യൂഷന്റെ ഫോമിംഗ് ഇനി വരും ഒരു ജിയോമെട്രിക് ഡിസ്ട്രിബ്യൂഷന്റെ pmf ആയിരിക്കും വിത്ത് പാരാമീറ്റർ p probability x equal to t will be q power t p suppose we know that the event e has not occurred before k event e k എന്ന് പറയുന്ന ടൈമിനു മുൻപ് ഒക്കർ ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം നമുക്ക് ഉറപ്പാണ് അതായത് x greater than or equal to k ആണ് x ഇവിടെ വെയിറ്റിംഗ് ടൈം ഫോർ ഇവന്റ് ഇ ടു ഹാപ്പൻ ആയിരുന്നു ഇ എന്ന് പറഞ്ഞ ഇവന്റ് ഹാപ്പൻ ചെയ്യാൻ വെയിറ്റ് ചെയ്യേണ്ടിയ സമയമായിരുന്നു എക്സ് അത് കെ യേക്കാൾ വലുതായിരിക്കും ബിക്കോസ് കെ എന്ന് പറഞ്ഞ ടൈം വരെ ഇവന്റ് ഒക്കർ ചെയ്തിട്ടില്ല എന്ന് നമുക്കറിയാം ഓക്കെ വൈ ഈസ് ഈക്വൽ ടു എക്സ് മൈനസ് കെ വൈ ഈക്വൽ ടു എക്സ് മൈനസ് കെ എന്ന് പറയുന്നത് ആ ഇവന്റ് ഹാപ്പൻ ചെയ്യാനുള്ള അഡീഷണൽ ടൈമാണ് അതായത് കെ വരെ ഹാപ്പൻ ചെയ്തിട്ടില്ല എന്നറിയാം ബാക്കിയുള്ള സമയം ഇനിയുള്ള സമയം ഇനി അത് ഹാപ്പൻ ചെയ്യാനുള്ള ടൈമാണ് വൈ അങ്ങനെയാണെങ്കിൽ ഈ വൈയുടെയും എക്സിന്റെയും ഡിസ്ട്രിബ്യൂഷൻ സെയിം ആയിരിക്കും പക്ഷെ ഒരു കാര്യം ഇത് തന്നിട്ടുണ്ടാവണം എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ ആണെന്ന് തന്നിട്ടുണ്ടാവണം അതായത് ഇവന്റ് കെ എന്ന് പറഞ്ഞ പോയിന്റ് വരെ ഹാപ്പൻ ചെയ്തിട്ടില്ല എന്നുള്ളത് ഗിവൺ ആണെങ്കിൽ അഡീഷണൽ ടൈമിന്റെയും ഇനീഷ്യൽ ടൈമിന്റെയും ഡിസ്ട്രിബ്യൂഷൻ സെയിം ആയിരിക്കും ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരു എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ രണ്ടു പ്രാവശ്യം എഴുതിയിട്ടും എക്സാം പാസ്സായിട്ടില്ല എന്നുള്ളത് ഗിവണാണ് അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന കാര്യമാണ് ഇറ്റ്സ് ഷുവർ അങ്ങനെയാണെങ്കിൽ ഇനി എക്സാം പാസ്സാകാനുള്ള പ്രോബബിലിറ്റിയും ആദ്യം മുതലേ എക്സാം എഴുതിയാൽ പാസ്സാകാനുള്ള പ്രോബബിലിറ്റിയും ഈക്വൽ ആയിരിക്കും അങ്ങനെ ആവുന്നത് ഇതുകൊണ്ടാണ് രണ്ടു തവണ എഴുതിയിട്ടും എക്സാം പാസ്സായിട്ടില്ല എന്നുള്ളത് ഗിവൺ ആണെങ്കിൽ ഇനീഷ്യൽ പ്രോബബിലിറ്റിയും അഡീഷണൽ പ്രോബബിലിറ്റിയും ഈക്വൽ ആയിരിക്കും കാരണം അവിടുത്തെ എക്സ് ജിയോമെട്രിക്കലി ഡിസ്ട്രിബ്യൂട്ടഡ് ആണ് ഓക്കെ ഇതിന്റെ പ്രൂഫ് നോക്കാം We know that probability that x equal to t is q power t into p, where t is equal to 0, 1, 2, etc. Because x was geometrically distributed. Probability that x greater than or equal to r on the value t. Probability that x greater than or equal to r, which is equal to summation over t is equal to, r to infinity. Q power t into p which is equal to t ki first value r kodukka appo q raised to r into p plus t the next value r plus 1 e varu karanam t integer values edukku appo q power r plus 1 into p plus q power r plus 2 into p plus etc which is equal to q power r is a common factor for all terms so 1 plus q plus q square plus etc. Which is equal to q power r p into 1 minus q raised to minus 1. This is expansion of 1 minus q raised to minus 1. 1 minus q is p. P power minus 1 is 1 by p. That is q power r by p. Which is equal to q power r. Now, probability y greater than or equal to t given x greater than or equal to k. ഇതും കൂടി നമുക്ക് evaluate ചെയ്യാം. Which is equal to
probability is the conditional probability definition and sets y greater than or equal to t, comma x greater than or equal to k divided by probability that x greater than or equal to k, which is equal to probability that y is x minus k. So x minus k greater than or equal to t, x greater than or equal to k divided by probability x greater than or equal to k, which is equal to ഈ ടൈമിന് നമുക്ക് പ്രോബബിലിറ്റി എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി പ്ലസ് കെ എന്നെഴുതാം. കെ റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോയ ആൻഡ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ ഡിവൈഡഡ് ബൈ പ്രോബബിലിറ്റി എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ. ഈ രണ്ട് ഇവൻസിൻ്റെയും കൂടി ഇന്റർസെക്ഷൻ, ദാറ്റ് ഇസ് എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി പ്ലസ് കെയും ആകണം. അറ്റ് ദ സെയിം ടൈം എക്സ് ഷുഡ് ബി ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ, ദാറ്റ് ഇസ് പ്രോബബിലിറ്റി എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി പ്ലസ് കെ. രണ്ടിൻ്റെ ഇന്റർസെക്ഷൻ അതായിരിക്കും വരുന്നത്, ഡിവൈഡഡ് ബൈ പ്രോബബിലിറ്റി എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ, which is equal to probability that x greater than or equal to r. നമ്മൾ തൊട്ട് മുമ്പ് കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്. സോ probability x greater than or equal to r നമ്മൾ കണ്ടുപിടിച്ചു വെച്ചിട്ടുണ്ട്, q power r. സോ probability x greater than or equal to t plus k എന്ന് പറയുന്നത് q power t plus k ആയിരിക്കും, divided by അത് തന്നെയാണിത്. probability x greater than or equal to k will be q power k, which is equal to k യും ക്യാൻസൽ ചെയ്തു പോയാൽ q power t. Now, നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് പ്രോബബിലിറ്റി ദാറ്റ് വൈ ഈക്വൽ ടു ടി ഗിവൺ എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ, വിച്ച് ഈസ് ഈക്വൽ ടു, അതായത് വൈയുടെ വാല്യൂ ഇങ്ങനെയാണ്, ടി ടി പ്ലസ് വൺ ടി പ്ലസ് ടു ഇങ്ങനെ ഇങ്ങനെ ഇൻഡിജർ വാല്യൂസ് ആയിട്ടാണ് പോകുന്നത്. നമുക്ക് അറിയേണ്ടത് ദിസ് പോയിന്റ് അറ്റ് ദ പർട്ടിക്കുലർ പോയിന്റ് ടിയിൽ വൈയുടെ പ്രോബബിലിറ്റി എന്താണെന്നാണ്. അപ്പോൾ നമുക്ക് probability that y greater than or equal to t minus probability that y greater than or equal to t plus 1 ചെയ്താൽ, അതായത് t മുതൽ റൈറ്റ് സൈഡിലേക്കുള്ള വാല്യൂസിൻ്റെ എല്ലാം പ്രോബബിലിറ്റീസ് ആഡ് ചെയ്യുന്നതിൽ നിന്നും t പ്ലസ് വൺ മുതൽ റൈറ്റ് സൈഡിലേക്കുള്ള എല്ലാ വാല്യൂസിൻ്റെയും പ്രോബബിലിറ്റീസ് ആഡ് ചെയ്യുന്നത് മൈനസ് ചെയ്താൽ ടിയിലെ പ്രോബബിലിറ്റി കിട്ടും. ഓക്കെ, ഇവിടെ ആഡ് ചെയ്യുന്നത് ടിയിലെയും ടി പ്ലസ് വണ്ണിലെയും ടി പ്ലസ് ടുവിലെ എല്ലാം പ്രോബബിലിറ്റിയാണ്. ഇവിടെയാണെങ്കിൽ ടി പ്ലസ് വൺ ടു ടി പ്ലസ് ടു ടി പ്ലസ് ത്രീ ആ വാല്യൂസിലെ പ്രോബബിലിറ്റീസേ ആഡ് ചെയ്യൂ. അപ്പോൾ റിമൈൻഡ് ചെയ്യുന്നത് ഇതിൽ നിന്ന് മൈനസ് ചെയ്താൽ കിട്ടുന്നത് ടിയിലെ മാത്രം പ്രോബബിലിറ്റി ആയിരിക്കും. ഇവിടെ കണ്ടീഷനിങ്ങും കൂടെ ഉള്ളതുകൊണ്ട് ഡെഫിനിഷനിൽ ഇവിടെ കണ്ടീഷനും വരണം. ദാറ്റ് ഇസ് പ്രോബബിലിറ്റി വൈ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി ഗിവൺ എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെയിൽ നിന്നും പ്രോബബിലിറ്റി ദാറ്റ് വൈ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി പ്ലസ് വൺ ഗിവൺ എക്സ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ മൈനസ് ചെയ്യണം, which is equal to ഈ ടേം നമ്മൾ തൊട്ട് മുമ്പ് കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, ക്യു പവർ ടി മൈനസ് വൈ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു ടി വന്നപ്പോഴാണ് ക്യൂ പവർ ടി വന്നത്. ഇവിടെ വൈ ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടി പ്ലസ് വൺ വരുമ്പോൾ ക്യൂ പവർ ടി പ്ലസ് വൺ വരും, വിച്ച് ഇസ് ഈക്വൽ ടു ക്യൂ പവർ ടി കോമൺ എടുത്താൽ വൺ മൈനസ് ക്യൂ, വിച്ച് ഇസ് ഈക്വൽ ടു ക്യൂ പവർ ടി ഇൻറ്റു പി ഓർ പി ക്യൂ റൈസ് ടു ടി. ഇതായിരുന്നു നമ്മുടെ പ്രോബബിലിറ്റി മാസ് ഫംഗ്ഷൻ ഓഫ് എക്സ്, x ഈക്വൽ ടു ടി. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടിയിരുന്നത്. അപ്പോൾ എൽ എച്ച് എസിൽ തുടങ്ങി നമ്മൾ ആർ എച്ച് എസിൽ എത്തിച്ചു. ഇവിടെ ഇതാണ് ലാക്ക് ഓഫ് മെമ്മറി പ്രോപ്പർട്ടി അല്ലെങ്കിൽ മെമ്മറി ലെസ് പ്രോപ്പർട്ടി എന്ന് പറയും ഇതിനെ. മെമ്മറി ലെസ് പ്രോപ്പർട്ടിയുടെ പ്രൂഫ്, അതായത് ഇവിടെ സംഭവിക്കുന്നത് x ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു k എന്നൊരു ഇൻഫർമേഷൻ ഇവിടെ തന്നിട്ടുണ്ട് എന്നുള്ളത് ഇവിടെ റിസൾട്ട് വന്നപ്പോൾ മറന്നുപോയതുപോലെ. ദാറ്റ് ഇസ് ജസ്റ്റ് ലൈക്ക് ഇറ്റ് ഹാസ് ഫോർഗെട്ടൺ അബൌട്ട് ദ റാൻഡം വേരിയബിൾ എക്സ് ഹാസ് ഫോർഗെട്ടൺ അബൌട്ട് ദ വാല്യൂ കെ. ദാറ്റ്സ് വൈ ദ പ്രോപ്പർട്ടി ഇസ് കോൾഡ് മെമ്മറി ലെസ് പ്രോപ്പർട്ടി ഓർ ലാക്ക് ഓഫ് മെമ്മറി പ്രോപ്പർട്ടി. ജ്യോമെട്രിക് ഡിസ്ട്രിബ്യൂഷന്റെ മാത്രം ഡിസ്ക്രീറ്റ് കേസിൽ ജ്യോമെട്രിക് ഡിസ്ട്രിബ്യൂഷന്റെ മാത്രം ഒരു ക്യാരക്ടറിസ്റ്റിക് പ്രോപ്പർട്ടിയാണ് മെമ്മറി ലെസ് പ്രോപ്പർട്ടി. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്.